പാകിസ്ഥാനിലെ ഭക്ഷ്യക്ഷാമം വീണ്ടും രൂക്ഷമാകുന്നതായി റിപ്പോർട്ട്. ഒരു പാക്കറ്റ് ഗോതമ്പിന് വില 3000 പാകിസ്ഥാൻ രൂപയിലെത്തി. എങ്ങും കൊടും പട്ടിണി. ഭക്ഷ്യസാധനങ്ങളുമായി പോകുന്ന വാഹനങ്ങൾ ജനങ്ങൾ തടയുന്ന കാഴ്ചയും പതിവാകുന്നു. പല സ്ഥലങ്ങളിലും ഭക്ഷണ സാധനങ്ങൾ ജനങ്ങൾ കൊള്ളയടിക്കുന്നതായും റിപ്പോർട്ട്. 1971 ശേഷം പാകിസ്ഥാനിലുണ്ടാകുന്ന രൂക്ഷമായ ഭക്ഷ്യക്ഷാമമാണ് ഇത്. ഭൂരിഭാഗം പാകിസ്ഥാനികളുടെയും പ്രധാന ഭക്ഷണമാണ് ഗോതമ്പ്. പാകിസ്ഥാനിൽ പാചകവാത വിതരണവും വെട്ടിക്കുറയ്ക്കാൻ നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സുഹൃത്ത് രാഷ്ട്രങ്ങളെല്ലാം പാകിസ്ഥാനെ കൈയൊഴിഞ്ഞു. റഷ്യയിൽ നിന്നല്ലാണ്ട് കാര്യമായ സഹായമൊന്നും പാകിസ്ഥാന് ലഭിച്ചിട്ടില്ല. ഇന്തോനേഷ്യയിൽ സുമാത്ര ദ്വീപിൽ ഇന്ന് 6.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. 37 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പം ഉണ്ടായത്. സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. ജപ്പാനിലും ശക്തമായ ഭൂകമ്പം. ജപ്പാനിലെ ഇസു ദ്വീപുകളിൽ ഇന്ന് 6.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.